ആ ഉദിക്കുന്ന സൂര്യനെ കാണാൻ ഞാനുണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല, ഞാനുണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. അഥവാ സൂര്യൻ ഉദിച്ചു വരികയും ഞാൻ കണ്ണു തുറക്കുകയും ചെയ്തു, പക്ഷേ കിടക്കയിൽ നിന്നും എന്റെ ശരീരം ഉയർത്തി എഴുന്നേൽക്കാൻ എനിക്ക് ശേഷം ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. എന്റെ ശരീരത്തിൽ ഞാൻ അറിയാതെ കടന്നുകൂടുന്ന ആളുകൾക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത ചെറിയ ചെറിയ അണുക്കൾ എന്നെ ഇത് ഭയപ്പെടുത്തുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്. പനി എന്ന് പറഞ്ഞാൽ എന്ന പണ്ട് പണ്ടേ നമ്മൾ പറഞ്ഞു ശീലിച്ചത്, പേടിക്കണ്ട, ഇത് ഒന്നുമില്ല, പനിയല്ലേ, അത് നിന്റെ ശരീരത്തെ ശുദ്ധിയാക്കാൻ വേണ്ടി പടച്ചവൻ വെച്ചിരിക്കുന്ന ഒരു പ്രക്രിയയാണ് എന്ന് പറയാമായിരുന്നു നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു. പക്ഷേ ഒരണു നമ്മുടെ ശരീരത്തിൽ കയറിയാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ആർക്കും കണ്ടാത്തവരായി, നമ്മളെ അവരടക്കുന്ന ചടങ്ങിൽ പോലും ഒരാളും സംബന്ധിക്കാത്ത കോച്ചി വളർത്തി കഷ്ടപ്പെട്ടി കൊലത്തിലാക്കിയ മകന്റെ മയ്യത്തൊക്കെ കാണാൻ കഴിയാത്തൊരവസ്ഥ, മകനെ പാപ്പയുടെ മയ്യത്ത് പോലും കാണാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്നും എടുത്തറിയപ്പെടും, ഈ ഭൂമിയിൽ നിന്നും അടക്കപ്പെടും. സഹോദര നാളെ എന്ത് സംഭവിക്കും പറയാൻ കഴിയില്ല. ഇന്ന് നമുക്ക് വാഹുന്ന ആയത്ത് നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സാമർത്ഥ്യം, നമ്മുടെ കഴിവ് അത് ജനാദത്തിൽ കൊടുക്കരുത്. നിങ്ങളുടെ കൈകളിലുള്ള താൽക്കാലികമായ വികാരങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങളിൽ നശിപ്പിക്കരുത്. വെറുതെ സമുദായത്തിന്റെ ജീവിതം അങ്ങനെ നശിപ്പിക്കാനുള്ളതല്ല. ഇക്കഴിഞ്ഞ ദിവസം ലോകത്തോട് വിട പറഞ്ഞ ഒരു വലിയ ചെറുപ്പക്കാരനെ കുറിച്ചിട്ട് കുറച്ചു മുമ്പേ ഞാൻ ഒരു വീഡിയോ കണ്ടു, എന്റെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കൊടുത്തു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഈ പുതുമയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയട്ടെ, നിങ്ങൾ നെറ്റ് ഉപയോഗിക്കുമ്പോൾ, വാട്സാപ്പ് ഉപയോഗിക്കുമ്പോൾ, ഫോൺ ഉപയോഗിക്കുമ്പോൾ ആവശ്യമില്ലാത്ത പലതിലേക്കും നിങ്ങളുടെ ശ്രദ്ധ തിരിയുകയും അതിലൂടെ നിങ്ങളുടെ മനസ്സ് സഞ്ചരിക്കുകയും അങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വം നശിപ്പിക്കപ്പെടുകയും നിങ്ങളുടെ ജീവിതം അശുദ്ധമാവുകയും ചെയ്യുന്നതിന് പകരം ഇത്തരം സത്യങ്ങൾ കാണാൻ ശ്രമിക്കും, ഇത്തരം സത്യങ്ങളെ കാണാൻ ശ്രമിക്കും. 33 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, അതീവ സമ്പന്നനായ ചെറുപ്പക്കാരൻ. ഈ സമ്പന്നനായ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ആരും സ്തുതിച്ചു സ്തുതിച്ചു സ്തുതിച്ച് മതി മറന്നു. അവർ ഉപയോഗിച്ച വാഹനങ്ങൾക്ക് കൈ മറക്കൂല, അവൻ അണിഞ്ഞിരുന്ന വസ്ത്രങ്ങൾക്ക് കൈ മറക്കൂല, അവൻ അണിഞ്ഞിരുന്ന വിഭവങ്ങൾക്ക് കൈ മറക്കൂല. ഇങ്ങനെയൊക്കെ ആഹാരപൂർണനായി അടിച്ചു പൊളിച്ചു സുഖമായി ജീവിതം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അഹങ്കാരത്തിന്റെ പേരിൽ ആരെയും അവൻ പരിഗണിച്ചില്ല, ആരെയും അവൻ തിരിച്ചു നോക്കിയില്ല. പക്ഷേ 33 വയസ്സിൽ അള്ളാഹു നിശ്ചയ പ്രകാരം തന്റെ ശരീരത്തിൽ ഒളിഞ്ഞിരുന്നു കൊണ്ട് തന്നെ കീഴ്പ്പെടുത്തിയ ഒരടുവിനെ സംബന്ധിച്ചുള്ള വിവരം കിട്ടി. ക്യാൻസർ പേഷ്യന്റ് ആണ് എന്ന വിവരം കിട്ടി. ഇനി 7 മാസം മാത്രമേ ജീവിക്കൂന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതി. ആ ചെറുപ്പക്കാരൻ ഒന്ന് ഞെട്ടി ഉണർന്നു, ചിന്തിച്ചു, തിരിഞ്ഞു തിരുത്തി ചിന്തിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പശ്ചാത്താപത്തിന് ആദ്യം മുതൽ അങ്ങനെ അർത്ഥം വെക്കുന്നത്. പശ്ചാത്താപം എന്ന് പറഞ്ഞാൽ ഉണരണം, മനസ്സ് കിടുങ്ങണം, എന്നിട്ട് തിരിച്ചു ചിന്തിക്കണം, ഇതുവരെ നടന്ന ആ വൃത്തികളുടെ വഴിയിൽ നിന്നും മടങ്ങി നടക്കാൻ കഴിയണം. അതാണ് പശ്ചാത്താപം, അതാണ് പശ്ചാത്താപം. അതിനാണ് ഈ 10 ദിവസം പടച്ചവന് നമുക്ക് പ്രത്യേകമായി നൽകിയത്. പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ പറഞ്ഞു, ഞാൻ എന്റെ രോഗിയായ ക്യാൻസർ പേഷ്യന്റായ സഹോദരനെ കബറടക്കം ചെയ്യുന്ന ശ്മശാനത്തിലേക്ക് നടന്നു പോയിട്ട് മടങ്ങി വരുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നാളെ ഈ കബറടത്തിൽ 7 മാസം കഴിഞ്ഞാൽ ഞാനും കൊടുക്കണം. ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ ഇവിടെ ഉപയോഗിച്ച ആർഭാടപൂർണമായ എന്റെ വാഹനങ്ങൾ കൂട്ടത്തിൽ വരികയില്ല, ഞാൻ ഉപയോഗിച്ച എന്റെ വസ്ത്രങ്ങൾ കൂട്ടത്തിൽ വരികയില്ല, എന്നെ നല്ല കാലത്ത് എന്നോടൊപ്പം അണിച്ചു കുളിക്കാറുണ്ടായിരുന്ന എന്റെ സുഹൃത്തുക്കൾ ആരും എന്നോടൊപ്പം വരികയില്ല, ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും, ഒറ്റയ്ക്ക് പോകേണ്ടി വരും, 7 മാസേ ബാക്കിയുള്ളൂ എന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതിയതിന്റെ പേരിൽ ആ മനസ്സ് പിടയുന്നു. ഇരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, 7 സെക്കൻഡ് ബാക്കിയുണ്ടോന്ന് അറിയില്ല, 7 സെക്കൻഡ് ബാക്കിയുണ്ടോ എന്നറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എങ്ങനെ അഹങ്കരിക്കും, നമ്മൾ എങ്ങനെ അഹങ്കരിക്കും. ഒന്നുകൂടി ഞാൻ പറയട്ടെ, ആ ചെറുപ്പക്കാരൻ ഉപയോഗിച്ചിരുന്ന വിഭവ സമൃദ്ധമായ ജീവിതത്തിന്റെ ആഡംബര വസ്തുക്കൾ ഓരോന്നും ഓരോന്നും നിങ്ങൾ കണ്ടു കാണും. ഈ ആഡംബര വസ്തുക്കളിൽ 1 or 2 മാത്രമാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് സ്വന്തമായിട്ടുള്ളത്. ഒരു മൊബൈല്, ഒരു ടൂവീലർ കൂടി വന്നാൽ അവന്റെ മുടിയും മറ്റുമൊക്കെ വിളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില്ലറ സമയവും ചില്ലറ ചങ്ങാതിമാരും. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അടിച്ചു പൊളിച്ച് അലക്ഷ്യമായി നിങ്ങൾ കഴിഞ്ഞു കൂടുന്നതിനിടയിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ദുരനുഭവം ഉണ്ടായാൽ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്നും നമ്മൾ യാത്രയാകും. യാത്രയാക്കപ്പെടുമ്പോൾ നമ്മുടെ കവറുകളിൽ ഒറ്റയ്ക്ക് നാം അടയ്ക്കപ്പെടും. ആ കവറിൽ നമ്മളോടൊപ്പം നമ്മുടെ അമലുകൾ മാത്രമേ ഉണ്ടാവൂ. ചെതൽപ്പുറ്റുകളോടൊപ്പം നമ്മൾ കിടക്കേണ്ടി വരും, ഇരുന്നറിഞ്ഞ വീട്ടിൽ നമ്മൾ കിടക്കേണ്ടി വരും, നമ്മുടെ സുഹൃത്തുക്കൾ ആരും നമ്മളോടൊപ്പം ഉണ്ടാവുകയില്ല. ഇങ്ങനെ കവറിടങ്ങളിൽ അടയ്ക്കപ്പെട്ടു പോകുന്നതിന് മുമ്പായി ഒന്ന് തിരുത്തി ചിന്തിക്കാൻ, ഒന്ന് തിരിച്ചു വരാൻ ഈ റമദാനിന്റെ 2-ാമത്തെ 10 നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതാണ് നമ്മുടെ അഭിപ്രായ മതങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇത്രയും കാലം അള്ളാഹുവിനെ മറന്നുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിപരീതമായ നിലയിൽ അവന്റെ കൽപ്പനകൾ ഒന്നും ചെവിക്കൊള്ളാതെ അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ടും അവസാന നിമിഷത്തിൽ ഞാൻ രോഗിയാണ്,
പ്രകാശനായ എന്ന് തിരിച്ചറിയുമ്പോഴെങ്കിലും തിരിച്ചു നടക്കാൻ തയ്യാറാകുന്ന അടിമയെ രണ്ട് കൈയിലേക്ക് സ്വീകരിക്കുന്നതാണ് കൊണ്ട് റബ്ബ് ആറപ്പിന്റെ കാരുണ്യം എത്ര വലുതാക്കപ്പെട്ടവരെ ഇത്രയും നാൾ മനസ്സരണ കേട് കാണിച്ച ഒരു മകനോട് ബാപ്പയുടെ നിലപാടെന്തായിരിക്കും, ഉമ്മയുടെ നിലപാടെന്തായിരിക്കും? ഓട്ടടാ, ഇത്രയും കാലം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടല്ലോ, നീ അനുഭവിക്കേ, വന്നപ്പോഴേ മനസ്സിലായിട്ടുള്ളൂ അല്ലേ, അതുകൊണ്ട് നീ അനുഭവിക്കുന്ന പറയേണ്ടതായിരുന്നു. പക്ഷെ നമ്മുടെ റബ്ബ് അങ്ങനെ പറയില്ല. റബ്ബ് സുബ്ഹാനഹു വതആല കരുണയോടുകൂടി രണ്ട് കൈ നീങ്ങിക്കൊണ്ട് അവരെ സ്വീകരിക്കാൻ തയ്യാറായി, തിരിച്ചെടുക്കാൻ തയ്യാറായി. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാൻ നിങ്ങളും ഈ റമദാന്റെ രണ്ടാം ഘട്ടത്തിൽ റബ്ബിലേക്ക് മടങ്ങാൻ തയ്യാറാണ്, പശ്ചാത്തപിക്കാൻ തയ്യാറാകണം, തിരിച്ചു നടക്കാൻ തയ്യാറാകണം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ഇന്നത്തെ ഈ അനാവശ്യങ്ങളുടെ വേണ്ടാധീനങ്ങളുടെ ആഭാസങ്ങളുടെ ദുഷിച്ച കർമ്മങ്ങളിലോ ദുഷിച്ച വിഭവങ്ങളിലോ യന്ത്രങ്ങളിലോ കൂട്ടുകെട്ടുകളിലോ നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കുടുംബത്തിന് വലുതാണ്, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് വലുതാണ്, നിങ്ങളുടെ ജീവിതം ഈ സമൂഹത്തിന് വലുതാണ്, നിങ്ങളുടെ ജീവിതം ഈ രാഷ്ട്രത്തിന് വലുതാണ്. നിങ്ങളുടെ ജീവിതം കൊണ്ട് ഇവിടെ ഒരുപാട് ചരിത്രങ്ങൾ എഴുതാനുണ്ട്. അതുകൊണ്ടാണ് പ്രശ്നവും പറഞ്ഞത്, ഞാൻ യൂസഫിന്റെ ചരിത്രം നിങ്ങൾക്ക് പറയുന്നത് ഒരു കഥയുടെ രൂപത്തിലല്ല, മറിച്ച് നിങ്ങളുടെ ഒക്കെ ജീവിതാനുഭവങ്ങളിലൂടെ കൊണ്ടുകൊണ്ട് ഇവിടെ പുതിയ പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ, പുതിയ പുതിയ ചെറുപ്പക്കാരെ വളർത്താൻ, പടച്ചവരെ ഭയന്ന് ജീവിക്കുന്ന, പടപ്പുകൾക്ക് ഉപകാരം ചെയ്യുന്ന നിങ്ങളുടെ യുവത്വം കൊണ്ട് എന്തെങ്കിലും നന്മ സമൂഹത്തിന് സമ്മാനിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു പക്ഷേ നിങ്ങൾ പെട്ടെന്ന് ഇവിടെ നിന്ന് പോകേണ്ടി വന്നാലും നിങ്ങളുടെ ഉപകാരം കൊണ്ട് ജനങ്ങൾ നിങ്ങളെ ഓർക്കണം, നിങ്ങളുടെ നന്മ കൊണ്ട് ജനങ്ങൾ നിങ്ങളെ ഓർക്കണം, നിങ്ങളുടെ നന്മ കൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ ബന്ധുപുത്രാദികളും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് യാത്രയാകുമ്പോൾ ഒന്നിക്കും ഞാൻ വിട്ടേച്ചു പോയ എന്റെ സാന്നിധ്യങ്ങളായ സന്തതികളൊക്കെ ഉണ്ടാക്കണം, അതല്ലെങ്കിൽ ഞാൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ഇവിടെ ഉണ്ടാകണം, അതുമല്ലെങ്കിൽ ഞാൻ എന്റെ സമ്പത്തോ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒഴുകിയിട്ട് പോയ ജാരിയത്തായ സദഖയുടെ തൽഫലങ്ങൾ ഇവിടെ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, ഈ റമദാനിനെ അങ്ങനെ ഒരു തിരുത്തി ചിന്തിക്കലിന്റെ വേദിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ സമയം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ കൂട്ടുകെട്ട്, എന്തിനേറെ നിങ്ങളുടെ കയ്യിലുള്ള മെസ്സേജ്, വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇതൊക്കെ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക, പടച്ചവന് വേണ്ടി മാറ്റിവെക്കുക, ഈ പടപ്പുകളുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അങ്ങനെ ഈ റമദാൻ ഒരു സുന്ദര നാളായി മാറാൻ വേണ്ടി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഒരു